ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത്. ഹംഗറിയിലെ രാജാവായിരുന്ന ആൻഡ്രൂവിൻ്റെ മകളായിരുന്നു എലിസബത്ത്. വിശുദ്ധയായിരുന്ന പോർച്ചുഗലിലെ വിശുദ്ധ എലിസബത്തിൻ്റെ ബന്ധുകൂടിയായിരുന്നു എലിസബത്ത് രാജകുമാരി. എല്ലാ കാര്യങ്ങളിലും തൻ്റെ വല്യമ്മായുടെ ജീവിതം മാതൃകയാക്കിയാണ് കൊച്ചു എലിസബത്തും വളർന്നത്. ദാനധർമ്മമാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് ചെറുപ്രായം മുതൽ തന്നെ അവൾ തിരിച്ചറിഞ്ഞു. രാജകുമാരി എന്ന നിലയ്ക്ക് അവൾക്ക് ലഭിച്ചിരുന്ന സൗകര്യങ്ങളും പണവുമെല്ലാം സാധുക്കൾക്ക് നൽകുവാൻ ദൈവം തന്നെ പ്രത്യേകമായി ഏൽപ്പിക്കുന്നതാണെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. 13 വയസ്സുള്ളപ്പോൾ എലിസബത്ത് കുറിഞ്ചിയായിലെ ലൂയിസ് രാജാവിനെ വിവാഹം ചെയ്തു. പുതിയ കൊട്ടാരത്തിലും അവൾ ദാനധർമ്മം കൈവിട്ടില്ല. പാവപ്പെട്ടവരും ഭിക്ഷക്കാരുമായിരുന്നു അവളുടെ കൂട്ടുകാർ. വഴിയരികിൽ രോഗബാധിതരായി ആരുടെയും സഹായം കിട്ടാതെ കിടക്കുന്ന പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനു വേണ്ടി തനിക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന ഒരു വലിയ കൊട്ടാരം അവൾ ആശുപത്രിയാക്കി മാറ്റി. രോഗികളെയും അനാഥരെയും അവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. ദിവസവും രണ്ടു നേരം അവരെ സന്ദർശിച്ചു. ചീഞ്ഞുപഴുത്ത മുറിവുകൾ പോലും സ്വന്തം കൈകൊണ്ട് കഴുകി വൃത്തിയാക്കി മരുന്നുകൾ വെച്ചുകൊടുത്തു. തൻ്റെ ഭർത്താവിൻ്റെ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശങ്ങളിലെല്ലാം അവർ സഹായവുമായി എത്തി. ഭർത്താവ് തനിക്ക് അനുവദിച്ചു തന്നിരുന്ന തുക മതിയാവാതെ വന്നപ്പോൾ വിലപിടിപ്പുള്ള സ്വന്തം ആഭരണങ്ങളും വസ്ത്രങ്ങളും വിറ്റ് ആ പണം കൊണ്ട് അവൾ സാധുക്കളെ സഹായിച്ചു പോന്നു. രാജ്ഞിയുടെ ഈ ദാനധർമ്മം കൊട്ടാരത്തിനുള്ളിൽ പരക്കെ വിമർശനത്തിന് കാരണമായി. ഭർത്താവിൻ്റെ പിന്തുണ അവൾക്കുണ്ടായിരുന്നു. എന്നാൽ വിമർശനങ്ങൾ ശക്തമായപ്പോൾ അദ്ദേഹവും സംശയാലുവായി. ഒരിക്കൽ രാജ്ഞി രഹസ്യമായി ഒരു ഭാണ്ഡം ചുമന്നുകൊണ്ട് പോകുന്നത് രാജാവ് കണ്ടു. അതിൽ നിറയെ പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണ പൊതികളായിരുന്നു. അദ്ദേഹം ഭാര്യയുടെ അടുത്തെത്തി ഭാണ്ഡം വാങ്ങി പരിശോധിച്ചു. എന്നാൽ അതിൽ നിറയെ റോസാപുഷ്പങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. പ്ലേഗും വെള്ളപ്പൊക്കവും ക്ഷാമവും കൂടി ഒന്നിച്ച് ജനങ്ങളെ വരച്ചു തുടങ്ങിയ സമയത്ത് ദിവസം 1000 പേർക്ക് രാജ്ഞി ഭക്ഷണം കൊടുക്കുമായിരുന്നു. കുരിശുയുദ്ധത്തിനിടെ ലൂയിസ് രാജാവ് കൊല്ലപ്പെട്ടതോടെ ബന്ധുക്കൾ രാജ്ഞിയെ കൊട്ടാരത്തിൽ നിന്ന് ഇറക്കിവിട്ടു. അവൾ പരാതിയൊന്നും കൂടാതെ സന്തുഷ്ടയായി പാവപ്പെട്ടവർക്കൊപ്പം തെരുവിൽ ജീവിച്ചു. എന്നാൽ അധികം വൈകാതെ ലൂയിസ് രാജാവിൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ ഇടപെടുകയും രാജ്ഞിയെ തിരികെ കൊട്ടാരത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ മക്കളെ കൊട്ടാരത്തിലാക്കിയിട്ട് രാജ്ഞി ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. ശേഷകാലം രാജ്ഞി തന്നെ സ്ഥാപിച്ച ഒരു ആശുപത്രിയിൽ രോഗികൾക്കൊപ്പം ജീവിച്ചു. 24 വയസ്സ് മാത്രമുള്ളപ്പോൾ ഒരു നൂറ്റാണ്ടുകൊണ്ട് ചെയ്യാവുന്ന സൽപ്രവൃത്തികൾ ചെയ്ത ശേഷം എലിസബത്ത് രാജ്ഞി മരിച്ചു.